Hello guys, day taking a puddy video like a largus. Apo, Namal in the Rigi, Namada Dio Machanator. Namapa Dio and a Korea videos Mubuchi, the Tinder. Upon Namal in the Jambo, I did a rating review on Intro the Vishnu at the Matin day. Upon Yan Chenning and Yan Vishnu, the Mari Mari one dodicum, apodicum, some of the Namalchelpa Parian Sadikil and the Carnage of Aronella, Namaka Trekima Duan's right on technology in Namaka Hilia. Upon Namal one dodicum and the result of the Nirti, then there are you, Namkang and Avan Dodican and the Nolakari and the Parian and Yanim Parim as well in which number. Upon Namala Red and Puana Padinaponaclum, Namala must item, helmet the Richard Nana, helmet the Ricandam Ricilum, Avandi Campadilla, helmet to a canna, helmet to a chu, number they. Lock and helmet to a chamatram or I would lock and upon the mother DO to the number of Puanata. Upon one did two key on I get in there, self edicino. One starter and a Sametha Villa sound in the Calabon, the Lian or Matlo sound matrulo. Upon silent starting and yarn Newton die. Inipon adjusting in a one starter which a rear vibration of the Kaimiki Tunday, fuel gauge into the Kinney working on late Tiglum horn, Karikoki working item. The pumpkin you wanted to put water. Okay, one day the move in and no initial pulling up, tracking under the lady, the liquid and leather. And I'm leaving a poor white of healing in the Puri Road, and the lady delayed wound. The service I took like a sim Napa the kilometer in day. Apa had Napa kilometer landed in the speedometer for Kenilata. Speedometer and the cable put it in the rear sailor sensor on law. Apa the work at the Antonu, the speedometer for Kenilia. At the very interesting while Lee Namalar cat, the Novikina, Lana, normal road in Namale, Kaiko to the Yapo. ഒരു 10 മീറ്റർ ഒക്കെ കേറി പോണം അതായത് ഒരു പദങ്ങൽ ഫീൽ ചെയ്യുന്നുണ്ട് ബ്രേക്കിംഗ് കൂടെ അത്രയ്ക്ക് ഒരു കംഫർട്ട് ആയിട്ട് തോന്നുന്നില്ല നല്ല കണക്ക് ഇറക്കിലും ഇറക്കിലും നോർമൽ കണ്ടീഷനിൽ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളൊന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതുങ്ങലും ആൾക്ക് കുഴികളിലേക്കും ചാടുന്നു നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ Left side, we full power. We are going to get the engine running. That is a problem. That is why we are going to get the full. I am friendly. The brake is not left side. The brake is not working. We are going to get full energy. We are going to get the rear side. We are going to get the engine running. We are going to get the engine running. Left side, we put check on a pitchy, corona, and carrying any certain one in the canada, the rear side, breaking in the rain, the chalk pad, move on the angipoid on the carry loss there. On night, I'm full of power on the picking. In the middle of the tip in the trend of road, it's under the Yanpariata. അപ്പോൾ ഇത്രയും ഏകദേശം 5.5 കിലോമീറ്ററിന് കൂടുതൽ ഞങ്ങൾ വണ്ടി ഓടിച്ചിട്ടുണ്ട് ശരിക്കും ഈ ഒരു മീറ്റർ വർക്ക് ചെയ്യാത്ത കാരണത്താലാണ് എത്ര കിലോമീറ്ററിന് ഓടിച്ചെന്നുള്ളത് കാണാൻ പറ്റാത്തത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾക്ക് അറിയാം ഏകദേശം ഞങ്ങളുടെ ഇത്രയും ദൂരം വരാനായിട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാം കാരണം നമുക്കറിയാം നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലമായതുകൊണ്ട് നമുക്കറിയാം ഏകദേശം 5.5 കിലോമീറ്ററിന് കൂടുതൽ നമ്മൾ ഞാനിപ്പോൾ ഈ ഒരു ഡിഒ വാഹനം ഓടിച്ചിട്ടുണ്ട് അപ്പം നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് പോയിൻറ്റുകളും പറഞ്ഞിട്ടുണ്ട് അത് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല അപ്പോൾ ഞാൻ ഓടിച്ചതിന് ശേഷം ഇപ്പോൾ എനിക്ക് തോന്നിയ കാര്യം ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഹാൻഡിൽ ബാർ വെക്കുന്ന സമയത്ത്
സമയത്ത് നമ്മുടെ കൈകറിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, ചെറിയൊരു വൈബ്രേഷൻ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. പിന്നെ നമ്മൾ പവർ ത്രോട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി എന്താ പറയുക ഒരു പതുങ്ങലാണ്. പതുങ്ങി കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞിട്ട് ഒരു 4-5 seconds കഴിഞ്ഞിട്ടാണ് വണ്ടി ഒന്ന് മൂവ് ചെയ്യണേ. നമ്മളിപ്പം ഇപ്പം 40 speed പോവുകയാണെങ്കിൽ നമ്മൾ കൈ ഒന്ന് ജസ്റ്റ് കൊടുത്താൽ ഒന്ന് പതുങ്ങും വണ്ടി മൊത്തത്തിൽ, ഒന്ന് പതുങ്ങിയതിന് ശേഷമാണ് കയറി പോകണം. അത് രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം നോക്കണമെങ്കിൽ ഫ്രണ്ടിൽ ബ്രേക്ക് നല്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ 5000 kilometer ഓടിയിട്ടുള്ളൂ കേട്ടോ. റിയർ സൈഡിൽ ഈ ബ്രേക്ക് ഞാൻ പിടിച്ചിട്ട് ഞാനിപ്പോൾ കാണിച്ചു തന്നു ഏറ്റവും ലാസ്റ്റ്, റിയർ സൈഡിൽ പിടിച്ചിട്ട് ഞാൻ ഫുൾ പവർ കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ കൈയുടെ. എന്നിട്ടടക്കം പിടിച്ച് കുറച്ചേരം കഴിഞ്ഞിട്ടാണ് സാധനം നിന്ന് തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ബ്രേക്ക് ലൈനറിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവാം. പിന്നെ സസ്പെൻഷൻ, ഒരു രക്ഷയില്ലാത്ത സസ്പെൻഷനാണ് കേട്ടോ. അതായത് നമ്മൾ റോട്ടിൽ പോകുമ്പോൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് ആയിക്കോട്ടെ റിയർ സൈഡിലായിക്കോട്ടെ. കമ്പയർ ചെയ്യുമ്പോൾ, റിയർ സൈഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്നത് കുറച്ച് കുറവാന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ആ ടെലിസ്കോപ്പിക് ആയതുകൊണ്ട്. അല്ലാണ്ട് നമുക്ക് ഈ റിയർ സൈഡിൽ നിന്ന് ഇപ്പോൾ വിഷ്ണുവിന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷ്ണു പറയുന്നത് ബാക്ക് സൈഡിൽ നല്ല കിട്ടില്ല ഉണ്ടായിരുന്നു. അതായത് നമുക്ക് അടി നന്നായിട്ട് കിട്ടുന്നുണ്ട് ബാക്ക് സൈഡിന്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് മൈലേജ്, നമ്മളിതിൻ്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും കാര്യങ്ങൾ എനിക്ക് ഇപ്പം ഇരുന്ന് പറയാനുള്ള. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പവർ കൊടുക്കുന്ന സമയത്ത് അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തോട്ടിൽ കൊടുക്കുമ്പോൾ സൗണ്ടിൽ നല്ല വ്യത്യാസമുണ്ട്, ഒരു ഭയങ്കര വല്ലാത്ത സൗണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. കീ ഒന്ന് ഓൺ ആക്കിയിട്ടുണ്ട്, ജസ്റ്റ് അത് മാറ്റി. ഓക്കെ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ആക്കിയിട്ട് കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു സൗണ്ടല്ല, അതല്ലാണ്ട് വേറൊരു ഇങ്ങനത്തെ ഒരു സൗണ്ടല്ല, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്താണ് വേറൊരു രീതിയിലുള്ളൊരു സൗണ്ട് വരും. അത് എന്തിട്ടാന്ന് നമുക്ക് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഒരു ഒരു അല്ല വലിയൊരു സൗണ്ട് വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു കേസുണ്ട്. പിന്നത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈഡിങ് കംഫേർട്ട് എൻ്റെ അഭിപ്രായത്തിൽ അത്രയ്ക്കും നല്ല രീതിയിൽ എനിക്ക് ഇതിന് കിട്ടിയിട്ടില്ല. ഓപ്പണായിട്ട് ഞാൻ പറയണേ, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇനി വിഷ്ണുവിന് എന്തൊക്കെ തോന്നിയതെന്ന് അവൻ പറയും. ഇനി ഈ ഒരു വാഹനം എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ ഞാൻ പറയാം, അതൊന്ന് ആദ്യം ടെസ്റ്റ് റൈഡ് ചെയ്യുക. ഒരു 4-5 kilometer ടെസ്റ്റ് റൈഡ് ചെയ്തിട്ട് മാത്രം ഡിഒ എടുക്കാനായിട്ട് പോവാം. ചിലപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഈ ഒരു വാഹനം അതിൻ്റെ എല്ലാ വണ്ടികളും ഒരേപോലെ ആയിക്കണമെന്നില്ല. ചിലപ്പോൾ ഈ ഒരു വാഹനത്തിന് എനിക്ക് തോന്നിയേക്കാം എന്താണ്, 5000 kilometer ഓടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കാര്യം പറയണേ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് പോകുമ്പോൾ വണ്ടി എടുക്കുന്നത് വിഷ്ണുവാണ്. അപ്പോൾ ഞാൻ ഡി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഈ വണ്ടി എടുത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മാറ്റം അനുഭവപ്പെട്ടു. വേറെ ഒന്നുമല്ല, ആ ഒരു പുതിയൊരു വണ്ടിയുടെ ആണോ അതോ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത ആണോ എനിക്ക് അറിയില്ല. വണ്ടി ആക്സിഡൻ്റ് കൊടുത്ത് എടുത്തപ്പോൾ എൻ്റെ വണ്ടി പതുങ്ങി. ഞാൻ ഫസ്റ്റ് ഒരു ബൈക്കാരൻ പോകണ്ടായിരുന്നു, അവന് കയറിപ്പോകാൻ അവസരം കൊടുത്തത്. കാരണം പെട്ടെന്ന് കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എത്തുമെന്ന് പേടിയായിരുന്നു. വണ്ടി ഇത് മുഴുവൻ കൊടുത്തിട്ട് പോലും വണ്ടി കയറിപ്പോണ്ടായിരുന്നില്ല. അതിന് ഈ വണ്ടിയുടെ ആണെന്ന് അറിയില്ല, ആക്സിഡൻ്റ് പോയി കുറച്ചിട്ട് ആണോ ഒന്നും അറിയില്ല. അതിനുശേഷം പിന്നെ പറയാനുള്ള ബ്രേക്ക് 5000 ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതിൻ്റെ ബ്രേക്ക് ഷൂ പോയോ ഒന്നും അറിയില്ല. ബ്രേക്ക് വളരെ മോശമാണ്, പിടിച്ചാലൊന്നും നിൽക്കണമെന്നില്ല. ഞങ്ങൾ പോയ റോഡെന്ന് പറയാൻ അത്യാവശ്യം ഇടയിലേക്ക് നല്ല നല്ല കെട്ടുകൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലും. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇരിപ്പ് അതാണ് നമ്മുടെ ആദ്യത്തെ ഡിയോ എന്ന് പറയുകയാണെങ്കിൽ വലിയ സുഖം എന്ന് പറയില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഇതായിരുന്നു. എന്നാൽ ഇതെന്ന് പറയുമ്പോഴേ നമ്മളൊരു കുഴിയിലേക്ക് ഇരിക്കുന്ന പോലെയാണ് ഒരു ഫീലിംഗ് തോന്നിയത്. നമ്മളെന്താ പറയുക, ഒരു കുഴിയിലിരിക്കുന്ന ഒരു ഫീലാണ്. നിങ്ങളത് ഇതിൽ വന്നിരുന്നാലേ മനസ്സിലാവുള്ളൂ, ഒരു കുഴിയിലിരിക്കുന്ന പോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇതിന് മറ്റേ അതുപോലെയല്ല, സസ്പെൻഷൻ ബാക്കിൽ നിന്ന് ഡാറിൻ നന്നായിട്ട് പറയാൻ പറ്റും. ബാക്കിൽ നിന്ന് ഡാറിൻ പറയുന്നതായിരിക്കും. എനിക്ക് എൻ്റെ ഡിയോ ആണ് ഇതിനേക്കാൾ നന്നായിട്ട് തോന്നിയത്. കാരണം ഇപ്പോഴത്തെ ഒരു ഡിയോയുടെ കുറച്ച് ഫീച്ചേഴ്സിന് നമ്മൾ ഫിസിക്കലി കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഓടിക്കാൻ എനിക്കൊരു ഇത് ഗുമ്പ് കിട്ടിയില്ല. സ്റ്റാർട്ടിങ് നല്ല രസമുണ്ട്, പിന്നെ ഒരു സൗണ്ട് വ്യത്യാസമുണ്ട്, അതും ഒന്ന് നോക്കേണ്ട കാര്യമാണ്. അതിന് ഈ വണ്ടിയുടെ ആണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഓടിച്ച് റണ്ണിങ്ങിലായിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി ഡാറിങ് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടി റണ്ണിങ്ങിലായിരിക്കും ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. പുതിയൊരു വണ്ടി ആയതുകൊണ്ടാണ് കുഴിയിൽ ഇറങ്ങുമ്പോൾ എന്താ പറയുക അടിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി നാളോട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എനിക്ക് പറയാൻ പറ്റില്ല.
എന്നെ കിളമ്പിയത് എൻ്റെ വണ്ടിയാണ്. നമുക്കത് വിശ്വസിക്കുക അറിയുമോ, പശ്ചത്തടിയോടാ മോഡൽ എന്ന് പറയുന്നത് തന്നെ രസമാണ്. ഓടിച്ചു പോകാൻ ആ ഒരു രണ്ടാമത്തേതിൽ എനിക്ക് ഫിസിക്കലി കുഴപ്പമില്ല, പക്ഷെ ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു കംഫർട്ട് ഇല്ല. അത് കുറേ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾക്കൊന്ന് ഓടിച്ചു നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ഡിയോയും ഈ ഒരു ഡിയോ ഒഴിക്കുമ്പോൾ ഒരു വ്യത്യാസം. കാരണം ഞാൻ ഓടിക്കുന്ന ആളാണ്, നമുക്കറിയണം എൻ്റെ വണ്ടി ഡിയോ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വിഷ്ണു പറഞ്ഞത് കേട്ടില്ലല്ലോ, ഞാൻ ഇവിടെ നിന്ന് ഏകദേശം ഞങ്ങളുടെ ഈ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ഞങ്ങൾ ഈ പറയണ സ്പോട്ടിലേക്ക് ഏകദേശം 5.5 kilometers മേലെയുണ്ട്. അപ്പം അത്രയും കിലോമീറ്റർ ഞങ്ങൾ ഞാൻ അങ്ങോട്ട് ഓടിച്ചു, അതിനുശേഷം ഇങ്ങോട്ട് ഓടിച്ചു. ഞങ്ങൾക്ക് ഇത്ര ഓടിച്ചുള്ളൂ, പക്ഷേ ഇതിൻ്റെ ഓണർ സ്ഥിരം നല്ല രീതിയിൽ നല്ല ഓട്ടം ഓടുന്ന ഒരു വ്യക്തിയാണ്. ആ പുള്ളിക്കാരൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ആൾക്ക് ഈ ഒരു വണ്ടി മടുത്തു എന്നാണ് പറഞ്ഞത്. അതായത് ആൾ കൊടുക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഈ വണ്ടിയുടെ മാത്രം ചിലപ്പോൾ കംപ്ലൈൻറ്റ് ആയിരിക്കാം. എല്ലാ ഡിയോനും നമ്മൾ പറയണില്ല, അല്ലെങ്കിൽ എല്ലാ പുതിയത് ഇറങ്ങിയേക്കണ ഹോണ്ടയുടെ BS6 ഡിയോ എല്ലാം ഇങ്ങനെയായിരിക്കണമെന്നില്ല. പക്ഷെ ആളുടെ ഈ ഒരു വണ്ടി ആൾ മടുത്തു എന്നാണ് പറയണത്. പിന്നത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡിലിംഗ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്, നമുക്ക് നല്ല കംഫർട്ടായി നമുക്ക് ഹാൻഡിലിംഗ് ഒക്കെ ചെയ്യാനായിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഹാൻഡിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ സ്റ്റെബിലിറ്റിയും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഞങ്ങളൊന്ന് ഒരിക്കൽ കൂടി എടുത്ത് പറയണേ, ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങളാണ് ഞങ്ങൾ പറയണേ. എല്ലാ ഹോണ്ട BS6 ഡിയോ ഇങ്ങനെ ആവണം എന്നില്ല. ഈ ഒരു വണ്ടിക്ക് മാത്രം ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇത് ഏകദേശം 5,040 kilometers ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ മീറ്റർ വർക്ക് ചെയ്യാണ്ടിരുന്നിട്ട് ഇപ്പം 2 days എന്നാണ് പറയണത്. അപ്പോൾ രണ്ടാമത്തെ സർവീസും കഴിഞ്ഞിട്ടുണ്ട് ഈ വണ്ടിയുടെ. എന്നിട്ടും ഈ ഒരു മീറ്റർ കേബിളും കാര്യങ്ങളൊന്നും അവർ ശരിയാക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ കേസ് നമുക്കറിയില്ല. അപ്പം ടോട്ടലി ഞങ്ങൾക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിലാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.